ഹലോ നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജിനി. അപ്പോൾ ഇപ്പം നമ്മൾ നിലവിൽ വന്ന് നിൽക്കുന്ന ഒരു അടിപൊളി സ്ഥലത്താണ്. നമ്മളിപ്പോൾ ഉള്ളത് പറശ്ശിനിക്കടവ് പാലത്തിന് മുകളിലാണ്. ഞാനുണ്ട്, പിന്നെ കുട്ടുമുണ്ട്. കുട്ടു ഇവിടെ മാറി നിൽക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങി ഒടുവള്ളിത്തട്ടുന്ന് വണ്ടി നിർത്തി ഒടുവള്ളിത്തൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് നേരെ പറശ്ശിനിക്കടവിന് പോകുന്നു. ഇപ്പം സമയം ഏകദേശം ഒരു 10 മണി ആയിട്ടുണ്ട്. നല്ല വെയിലുണ്ട്, നല്ല സൂര്യൻ നല്ല തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ട് ഇവിടെ നിൽക്കുമ്പം. ഈ പാലത്തിന് മുകളിൽ വന്ന് നിന്നൊരു ഇൻട്രോ എടുത്തിട്ട് നേരെ മുത്തപ്പൻ അമ്പലത്തിൽ പോകാനും മുത്തപ്പനെ കാണാനും ഒന്ന് തൊഴാനും ഒക്കെ വേണ്ടി വന്നതാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. പറശ്ശിനിക്കടവ് പുഴയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വലിയൊരു പുഴയാണ് പറശ്ശിനിക്കടവ് പുഴ. ധാരാളം ദൂരെ വരെ ധാരാളം കാഴ്ചകൾ കാണുന്നുണ്ട്. അങ്ങ് ദൂരത്തിൽ പരന്ന് കിടക്കുകയാണ്. നല്ല വീതിയുണ്ട്, പിന്നെ നല്ല ഒഴുക്കുണ്ട്, നല്ല വെള്ളമുണ്ട്. അങ്ങ് അവിടെ ഇവിടെ കരകളൊക്കെ ധാരാളം കൃഷിയിടങ്ങളാണ്, ധാരാളം തെങ്ങുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇത് അങ്ങ് ദൂരെയായിട്ട് അവിടെ ഒരു തുരുത്ത് കാണുന്നുണ്ട്. പിന്നെ ഈ പുഴയിലൂടെ ബോട്ട് സർവീസ് ഉണ്ട്. ഇപ്പോൾ 2 ബോട്ടുകൾ ഇതിൻ്റെ അടിയിലൂടെ കടന്നു പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ പാലം ഒന്ന് ക്രോസ് ചെയ്യാം. പാലം ക്രോസ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ പാലം നമ്മൾ ക്രോസ് ചെയ്ത് ഇപ്പുറം വരുമ്പം കാണുന്നൊരു കാഴ്ച തന്നെയാണ്. വളരെ പരന്നു കിടക്കുന്ന പുഴ കാണാം. പിന്നെ അങ്ങ് ദൂരെയായിട്ട് 2 ബോട്ട് സർവീസ് ഉണ്ട്. ഇതാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അമ്പലം. അതിന് തൊട്ടിപ്പുറം കാണുന്നതാണ് പുതുതായിട്ടുള്ള ബോട്ട് ടെർമിനൽ. പുതുതായി പണി കഴിപ്പിച്ച ബോട്ട് ടെർമിനലാണ് കാണുന്നത്. 2 ബോട്ടുകൾ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ബോട്ടുകൾ സവാരി നടത്തുന്നുണ്ട്. ധാരാളം ആൾക്കാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ബോട്ട് ടെർമിനൽ കാണാം, വോക്കവേ കാണാം, പിന്നെ തൊട്ടപ്പുറത്തായിട്ട് മുത്തപ്പൻ്റെ മടപ്പുര കാണാം, ഊട്ടുപുര കാണാം. എല്ലാം ഇവിടെ നിന്നും നല്ല വൃത്തിക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഇവിടുന്നൊരു ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്, ഈ പാലത്തിന് മുകളിലേക്ക്. ഇവിടെ നിന്ന് നേരെ അമ്പലത്തിലോട്ട് പോവുകയാണ്. അമ്പലത്തിൽ പോയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ എങ്ങനെയുണ്ടോ നമുക്ക് അവിടെ നോക്കാം. എന്തായാലും നമുക്കിനി അങ്ങോട്ട് പോവാം. നമ്മൾ പറശ്ശിനിക്കടവ് പാലത്തിന് മുകളിൽ നേരെ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് വന്നു. ഇവിടെ വന്നിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇതുവഴി ധാരാളം സ്റ്റെപ്പുണ്ട് താഴേക്ക്. അതുവഴിയാണ് നമ്മൾ അമ്പലത്തിലേക്ക് ഇറങ്ങി പോകുന്നത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് സ്റ്റെപ്പ്. കുറേ സ്റ്റെപ്പുകളുണ്ട് ഇതുവഴിയാണ് താഴേക്ക് ഇറങ്ങി പോകുന്നത്. നമുക്കിനി ഈ സ്റ്റെപ്പിലൂടെ താഴേക്ക് കയറാം. നമ്മളിപ്പം സ്റ്റെപ്പ് വഴി താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുറേ സ്റ്റെപ്പുകളുണ്ട് താഴോട്ട് ഇറങ്ങാനായിട്ട്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഞായറാഴ്ചയാണ്, ഒഴിവ് ദിവസം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇവിടെ നല്ല രീതിയിലുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്, നല്ല തിരക്കുണ്ട്. പിന്നെ ഇവിടെ ചുറ്റും കാണാനുള്ള ഒരുപാട് കടകളുണ്ട്. സ്റ്റെപ്പ് ഇറങ്ങി തീർന്നു. ഇനിയിപ്പം നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തോടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പം നടക്കുമ്പോൾ കാണുന്ന ചുറ്റും കാഴ്ചകളെന്ന് പറഞ്ഞാൽ കുറേ കടകളുണ്ട്. മുത്തപ്പൻ്റെ കുറേ ഫോട്ടോസൊക്കെ വിൽക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞു കുട്ടികൾക്കായിട്ട് കുറേ ബലൂണും കളിപ്പാട്ടങ്ങളൊക്കെ വിൽക്കുന്ന ധാരാളം കടകളുണ്ട്. നമ്മളപ്പം വന്നിട്ട് പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ ക്ഷേത്രത്തിനകത്തോട്ട് പ്രവേശിക്കാനുള്ള കവാടത്തിന് അവിടെ എത്തി. ഇതാണത്. ഇതിനുള്ളിലൂടെയാണ് നമുക്ക് ഉള്ളിലേക്ക് പോകേണ്ടത്. നല്ല തിരക്കുണ്ട് ഇന്ന്, നല്ല ഉഷാറ് തിരക്കാണ്. അതുകൊണ്ട് ക്യൂ നിന്നിട്ടാണ് ഉള്ളിലോട്ട് കയറുന്നത്. പതിയെ കയറാൻ പറ്റുന്നുള്ളൂ. നമ്മൾ ഇപ്പോൾ കയറി വന്നിട്ട് ഉള്ളിൽ നിൽക്കുന്ന അമ്പലത്തിനുള്ളിലാണ്. അമ്പലത്തിനുള്ളിലെത്തി. ഇങ്ങോട്ട് കയറി വരുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല, നല്ല തിരക്കായിരുന്നു ഇങ്ങോട്ട് കയറി വരുമ്പം. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ കാണിച്ചു തരാം. നമ്മൾ അതുവഴിയാണ് നമ്മൾ ഉള്ളിലേക്ക് കയറി വന്നത്. നല്ല തിരക്കായിരുന്നു. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. നല്ല ക്യൂ ഒക്കെ നിന്നിട്ടാണ് കയറി വന്നത്. ഇങ്ങോട്ട് കോവിഡ് പ്രോട്ടോകോൾ എല്ലാം നോക്കിയിട്ടാണ് ഇങ്ങോട്ട് കയറ്റി വിട്ടത്. ടെമ്പറേച്ചർ നോക്കി ഹാൻഡ് സാനിറ്റൈസർ എല്ലാം തന്നു എന്നിട്ടാണ് ഇങ്ങോട്ട് കയറ്റി വിട്ടത്. ചെരുപ്പൊക്കെ പുറത്ത് വെച്ചിട്ട് നമ്മൾ ഉള്ളിൽ കയറി. ഇനിയിപ്പം അതാണ് അമ്പലത്തിൻ്റെ ഉള്ളിലോട്ടുള്ള, ശ്രീകോവിലിൻ്റെ ഉള്ളിലോട്ടുള്ള വഴി. അമ്പലത്തിനകത്ത് കയറി പ്രാർത്ഥിക്കണം. പറശ്ശിനിക്കടവ് മുത്തപ്പനടുത്ത് വന്നുള്ള ആചാരമാണ് പറശ്ശിനിക്കടവ് പുഴയിലിറങ്ങി കാല് കഴുകിയിട്ട് വേണം അമ്പലത്തിൽ കയറാനായിട്ട്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വന്ന് പുഴയിലിറങ്ങി കാലൊക്കെ കഴുകുന്നുണ്ട്. നമുക്കെന്തായാലും ഞാനിപ്പം ക്യാമറ ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തിട്ട് പുഴയിലിറങ്ങി കാല് കഴുകി അമ്പലത്തിനകത്ത് കയറി തൊഴുതിട്ട് പുറത്ത് വന്നിട്ട് നമുക്കിനി വീഡിയോ എടുക്കാം. അമ്പലത്തിനകത്ത് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ നമുക്ക് കിട്ടിയിട്ടില്ല. പുറത്തൊക്കെ വീഡിയോ എടുത്തോളം അവർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അമ്പലത്തിനകത്തെ വീഡിയോ നമുക്ക് കിട്ടില്ല. നമ്മളപ്പോൾ മുത്തപ്പനകത്ത് കയറി തൊഴുതു, പ്രസാദം വാങ്ങിച്ചു, വഴിപാട് കഴിപ്പിച്ചു, എന്നിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി. അവിടെ വളരെ തിരക്കായിരുന്നു. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് അവിടുത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. മാത്രമല്ല അവിടെ മുത്തപ്പൻ്റെ ഊട്ടുപുരയൊന്നും തുറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളിപ്പോൾ നേരെ വന്ന് നിൽക്കുന്നത് പറശ്ശിനിക്കടവ് അമ്പലത്തിൻ്റെ തൊട്ടടുത്തായിട്ട് പുതുതായി പണി കഴിപ്പിച്ച ബോട്ട് ടെർമിനലും വോക്കവേയും കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ബോട്ട് ടെർമിനൽ. 2020 ഒക്ടോബർ 22 ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത ബോട്ട് ടെർമിനലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഇനി അകത്തോട്ട് കയറാം.
ബോട്ട് ടെർമിനും വാക്ക് വേ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ വാക്ക് വേയിലൂടെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടുണ്ട്, നല്ല വെയിലുണ്ട്. ഇപ്പോൾ ഏകദേശം സമയം ഒരു 11:30 അടുത്തായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചമുണ്ട്, നല്ല ചൂട് കിട്ടുന്നുണ്ട്. ധാരാളം ആൾക്കാർ ഇവിടെയൊക്കെ വന്നിരിക്കുന്നുണ്ട്. നല്ല തിരക്കുമുണ്ട്. ഇവിടെ നിന്നാണ് ബോട്ട് കയറുന്നത്. ഇവിടുത്തെ ബോട്ട് സർവീസ് നടത്തുന്നുണ്ട്. നമുക്ക് സമയം കിട്ടുവാണെങ്കിൽ എന്തായാലും ബോട്ടിൽ കയറാം. നമ്മൾ വാക്ക് വേയിലൂടെ നടന്ന് ഇങ്ങ് അറ്റത്തെത്തിയിട്ടുണ്ട്. ഇത് മലബാർ ടൂറിസം ഡെവലപ്മെൻറ്റ് പദ്ധതിയുടെ ഭാഗമായിട്ട് പണിയടിപ്പിച്ച ബോട്ട് ടെർമിനലാണിത്. ഇപ്പം നമ്മൾ അവിടുന്ന് കണ്ടത്. അവിടുന്ന് ഇപ്പോൾ ഈ വാക്ക് വേയിലൂടെ ഇങ്ങനെ നടന്ന് ഇങ്ങ് അറ്റത്ത് വരെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇപ്പം നോക്കുമ്പോൾ മുത്തപ്പൻ്റെ അമ്പലം കാണാൻ വരുന്നുണ്ട്. ഈ കാണുന്നതാണ് മുത്തപ്പൻ്റെ ഊട്ടുപുര. ഇതൊക്കെ ക്ലോസ്ഡ് ആണ്. കോവിഡ് കാരണം ഇതൊക്കെ ക്ലോസ്ഡ് ആണ്, ഒന്നും ഓപ്പൺ ആയിട്ടില്ല. ഇവിടെ ദിവസം 10,000 കണക്കിന് ആൾക്കാർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഊട്ടുപുരയായിരുന്നു ഇത്. ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഭയങ്കര വെയിലാണ്, ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. പിന്നെ അതാണ് സർവീസ് നടത്തുന്ന ബോട്ട്. 2 ബോട്ടുകൾ പുഴയിലൂടെ സർവീസ് നടത്തുന്നുണ്ട് യാത്രക്കാരുമായിട്ട്. ക്ലിയറായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് അറിയത്തില്ല, നല്ല ചൂടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാം. അവിടെ ആകുമ്പോൾ അല്പം തണലുണ്ട്, നമുക്ക് അവിടെ പോയി നിന്നിട്ട് അവിടുത്തെ വിഷ്വൽസ് എടുക്കാം. പിന്നെ നമ്മൾ ബോട്ടിൻ്റെ അകത്ത് കയറി ഒരു ചെറിയ ബോട്ട് യാത്ര നടത്താമെന്ന് വിചാരിച്ചു. ഈ ബോട്ടിൻ്റെ ഉൾവശമൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ബോട്ടൊക്കെ ഫുള്ള് സെറ്റപ്പാണ്, എയർ കണ്ടീഷനൊക്കെ ചെയ്തിട്ടുണ്ട്, AC ഒക്കെ ഉള്ള ബോട്ടാണ്. ഈ ബോട്ടിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 40 പേരാണ്. ഇവിടെ അടിയിൽ ഒരു 40 പേർക്ക് ഇരിക്കാം, പിന്നെ മുകളിൽ 10 പേർക്ക് ഇരിക്കാം എന്നാണ് പറഞ്ഞത്. ബോട്ട് ഫുള്ളായാലേ ആൾക്കാർ എടുക്കും. ഈ ബോട്ടിൽ ഫുൾ ആൾക്കാരായാലും ഇവർ ബോട്ട് എടുക്കുകയുള്ളൂ. ബോട്ട് എടുത്ത ശേഷം നമുക്ക് ഇതിൻ്റെ അകത്തിരുന്ന് കാഴ്ചകൾ എങ്ങനെ ഉണ്ടാവുമെന്ന് അന്നേരം നോക്കാം. അങ്ങനെ ബോട്ട് യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങി. ബോട്ട് ടെർമിനൽ നമ്മൾ നേരെ പുറത്തോട്ട് ഇറങ്ങി. നമുക്ക് ബോട്ടിൻ്റെ അകത്തിരുന്ന് അധികം സംസാരിക്കാനൊന്നും പറ്റിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ബോട്ടിനകത്ത് നല്ല സൗണ്ടിൽ ഒരു സോങ് പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തിരുന്ന് സംസാരിച്ചാൽ ഒന്നും കേൾക്കാനൊന്നും പോകുന്നില്ല, ഒന്നും തിരിയാനും പോകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ അകത്തിരുന്നൊന്നും പറയാതിരുന്നത്. മാത്രമല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കും ഉണ്ടായിരുന്നു ബോട്ടിൻ്റെ അകത്ത്. ധാരാളം ആൾക്കാർ കയറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അധികം സംസാരിക്കാനും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇപ്പം ഈ ഒരു നമ്മളിവിടെ കണ്ട വാക്ക് വേയും ബോട്ട് ടെർമിനലും ബോട്ട് സർവീസും ഒക്കെ കേരള മലബാർ റിവർ ടൂറിസം പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാർ കഴിഞ്ഞ 2020 ഒക്ടോബറിൽ നാടിന് വേണ്ടി സമർപ്പിച്ച പ്രൊജക്റ്റാണത്. ആ പ്രൊജക്റ്റിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ ധാരാളം ആൾക്കാർ അവിടെ വരുന്നുണ്ട്. പറശ്ശിനിക്കടവ് അമ്പലത്തിൽ വരുന്ന എല്ലാ ആൾക്കാരും ഇവിടെ ബോട്ട് ടെർമിനൽ വന്നിട്ട് ഒരു ബോട്ട് സർവീസും ഒരു സവാരിയൊക്കെ നടത്തിയിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം ലാഭമൊക്കെ സർക്കാരിന് ഒക്കെ കിട്ടുന്നുണ്ടാവും. പിന്നെ ബോട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നന്നായിട്ട് തന്നെ ബോട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഉള്ളിലൊക്കെ എയർ കണ്ടീഷൻ ആയിരുന്നു, അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നല്ല സീറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ ബോട്ട് യാത്ര കഴിഞ്ഞ് ഇറങ്ങിയപ്പം എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ടെർമിനൽ അധികം നിന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല തിരക്കായിരുന്നു. അതിൻ്റെ അകത്ത് ധാരാളം ക്രൗഡഡ് ആയിട്ട് നല്ല തിരക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ നേരെ ബോട്ട് ടെർമിനൽ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇവിടെ ടെർമിനലിന് തൊട്ടടുത്തായിട്ട് ഒരു ഹൗസ് ബോട്ട് കെട്ടിയിട്ടുണ്ട്. ഞാൻ ആ ഹൗസ് ബോട്ടിൻ്റെ ഒന്ന് വീഡിയോ ജസ്റ്റ് ഒന്ന് എടുക്കാൻ വേണ്ടി ആ ഹൗസ് ബോട്ട് എങ്ങനെയുണ്ടോ ഒന്ന് നോക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. ഞാനത് കാണിച്ചു തരാം. ഇതാണ് ആ ഹൗസ് ബോട്ട്. ഞാൻ പറഞ്ഞ ഹൗസ് ബോട്ട് ഇതാണ്. വളരെ ചെറിയൊരു ഹൗസ് ബോട്ടാണ്. അധികം ആൾക്കാർക്കൊന്നും പോകാൻ പറ്റില്ലെന്ന് തോന്നും. എന്തായാലും കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് സർവീസ് ഇപ്പോൾ നടത്തുന്നില്ലെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇതിവിടെ കെട്ടിയിട്ടിട്ടുണ്ടാവുക. പിന്നെ അതാണ് പറശ്ശിനിക്കടവ് പാലം. ആ പാലത്തിൻ്റെ ഏകദേശം നടുക്ക് നിന്നിട്ടാണ് നമ്മൾ നേരത്തെ ഇൻട്രോ വീഡിയോ എടുത്തത്. അപ്പം ഇനിയിപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് നേരെ പറശ്ശിനിക്കടവ് അമ്പലത്തിൽ നിന്ന് നേരെ നമ്മൾ പോവുകയാണ്. പറശ്ശിനിക്കടവ് വരുമ്പോൾ എന്തായാലും പിന്നെ സ്നേക്ക് പാർക്ക് കാണാൻ പോകാൻ പറ്റുമല്ലോ. അതുകൊണ്ട് നമ്മൾ എന്തായാലും നേരെ സ്നേക്ക് പാർക്കിലോട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. സ്നേക്ക് പാർക്ക് ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് കണ്ടായിരുന്നു. അവിടെ ധാരാളം ആൾക്കാർക്ക് വന്നിട്ടുണ്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ സ്നേക്ക് പാർക്കിന് നല്ല തിരക്കുണ്ടാവും. എന്തായാലും നമുക്ക് സ്നേക്ക് പാർക്കിലോട്ട് പോകാം. അങ്ങനെ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് മുകളിലോട്ട് കയറി നമ്മൾ പാർക്കിങ്ങിൽ പോയി വണ്ടി എടുത്ത് നേരെ സ്നേക്ക് പാർക്കിലോട്ട് വന്നു.
അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 10 മിനിറ്റ് തികച്ച് വരാനില്ല സ്നേക്ക് പാർക്കിൻ്റെ അടുത്തേക്ക്. സ്നേക്ക് പാർക്കിൻ്റെ അവിടെ വരുന്ന വഴിക്കാണ് കണ്ണൂർ വിസ്മയ വാട്ടർ തീം പാർക്ക് ഉള്ളത്. അവിടെ നിർത്തി അതിൻ്റെ ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ നമുക്കത് എടുക്കാൻ പറ്റിയില്ല, പെട്ടെന്ന് വിട്ടു പോന്നു. സ്നേക്ക് പാർക്കിൻ്റെ ഇവിടെ എത്തിയപ്പോണെങ്കിൽ ഇവിടെ ആണെങ്കിൽ നല്ല തിരക്കാണ്. ഞാൻ കാണിച്ചിട്ടുണ്ട്, ധാരാളം വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്ക് തന്നെ അവിടെ കാണുന്നുണ്ട്. നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറാം. ഇതാ ഈ കാണുന്നതാണ് സ്നേക്ക് പാർക്കിൻ്റെ മുൻവശം എന്ന് പറയുന്നത്. ഗേറ്റൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഗേറ്റിൽ എന്തൊക്കെയോ കുറേ സസ്യങ്ങളൊക്കെ കയറ്റി വിട്ടിട്ടുണ്ട്, എന്തോ കുറേ പ്ലാന്റ്സൊക്കെ കയറ്റി വിട്ടിട്ടുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഇപ്പം നല്ല തിരക്കുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇതിൻ്റെ സന്ദർശന സമയം എന്ന് പറയുന്നത് രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5:30 വരെയാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുക്കണം. 18 വയസ്സിന് മുകളിലേക്കുള്ളവർക്ക് 40 രൂപയാണ് ടിക്കറ്റ് എഴുതി വെച്ചിരിക്കുന്നത്. ക്യാമറയ്ക്ക് പ്രത്യേകം എത്ര രൂപ ഉണ്ടെന്ന് അറിയത്തില്ല, അതവിടെ ചോദിക്കണം. ക്യാമറയ്ക്ക് എന്തായാലും പ്രത്യേകം സെപ്പറേറ്റ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടി വരും. എന്തായാലും നമുക്കിനി ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിലോട്ട് കയറാം. നമ്മളങ്ങനെ ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറി. ക്യാമറ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് ഇവിടെ സെപ്പറേറ്റ് ചാർജൊന്നുമില്ല. 2 പേർക്ക് ടിക്കറ്റിന് 40 രൂപ വെച്ച് 80 രൂപയായിട്ടുള്ളൂ. ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിയുമ്പോൾ തന്നെ ആദ്യമായിട്ട് കാണുന്ന ഇതാണ് സീ വേൾഡ് എന്ന് പറഞ്ഞുകൊണ്ട് അലങ്കാര മത്സ്യങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഉച്ചത്തിൽ സംസാരിക്കാമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്ത് കയറി, അതിൻ്റെ അകത്ത് നല്ല ഇരുട്ടായിരിക്കും, വീഡിയോ അങ്ങനെ കിട്ടുമെന്ന് അറിയത്തില്ല. ഇതാണ് ഇവിടെ കയറുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ച. ഫുള്ള് നല്ലൊരു തണലാണ് കേട്ടോ. ഇവിടെ മൊത്തം നല്ല തണുപ്പാണ്, നല്ല തണലുണ്ട്. എല്ലാം നല്ല രീതിയിലായിട്ട് അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്കിനി സീ വേൾഡിൻ്റെ അകത്തോട്ട് കയറാം. സീ വേൾഡിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ തന്നെ ഇതാ ഇവിടെ ഒരു ചെറിയ പോണ്ടുണ്ട്. പോണ്ടകത്ത് പ്രത്യേകിച്ച് മത്സ്യങ്ങളൊന്നുമില്ല. ഉള്ളിലോട്ട് കയറാം. ഇവിടെ ഉച്ചത്തിൽ സംസാരിക്കാമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ബ്രേക്ക് ദ ചെയിൻ ക്യാമ്പയിൻ്റെ സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കയറുമ്പോൾ ഇത് റെഡ് ബെല്ലി നട്ടറാണ്. അത് കഴിഞ്ഞ് തൊട്ടിപ്പുറത്തായിട്ട് വരുമ്പോൾ കോഴിക്കാർപ്പ്. ഇത് കോഴിക്കാർപ്പിൻ്റെ കുഞ്ഞുങ്ങളാണെന്ന് തോന്നുന്നു, അധികം വലിപ്പമൊന്നും വെച്ചിട്ടില്ല. അതിന് തൊട്ടിപ്പുറത്തേക്ക് വരുമ്പോൾ സിൽവർ ഷാർക്ക്. ഇവിടെ പറയാനാണെങ്കിൽ ഒരുപാട് ഫിഷുകളുണ്ട്, അതുകൊണ്ട് നമുക്ക് എല്ലാത്തിനും എടുത്ത് പറയാൻ പറ്റില്ല. നമുക്കെല്ലാം ജസ്റ്റ് ഒന്ന് കണ്ടുകണ്ടങ്ങ് പോവാം. ഇതാ ഇപ്പുറത്തേക്ക് വന്നപ്പോൾ ഇവിടെ ആൽബിനോ ടൈഗർ ഷാർക്ക് എന്ന് പറഞ്ഞ ഫിഷുകൾ കാണാം. നല്ല രസമുണ്ട് അവിടെ, നല്ല തൂവെള്ള നിറത്തിൽ നല്ല ഭംഗിയായിട്ട് റെഡ് ഐയൊക്കെ ആയിട്ട് നല്ല മീനുകൾ. ഇതിനകത്തിപ്പം ഒരു 6 ഫിഷുകൾ കിടപ്പുണ്ട്. അത്യാവശ്യം വലിപ്പമൊക്കെയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല രസമുണ്ട് നിങ്ങളെല്ലാം കാണാനായിട്ട്. പിന്നെ തൊട്ടപ്പുറത്ത് വേറെ ഒരു ഫിഷ് കിടപ്പുണ്ട്. ഇതിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്. ഈ ഫിഷിനൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, രക്ഷയില്ല. നമ്മൾ അതിന് നേരെ തൊട്ടിപ്പുറത്തോട്ട് വരുവാണെങ്കിൽ ഇവിടെ ജയൻറ്റ് ഗൗരാമി എന്ന് പറഞ്ഞിട്ട് ഒരു ഫിഷ് കാണുന്നുണ്ട്. നല്ല അടിപൊളി സുന്ദരനായിട്ടുള്ളൊരു മീനാണ്, നല്ല വലിപ്പമുണ്ട്. സീ വേൾഡിൻ്റെ അകത്തുനിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അതിൻ്റെ അകത്ത് ഒരുപാട് ഫിഷുകളുണ്ടായിരുന്നു, ഒരുപാട് കാഴ്ചകൾ, ഒരുപാട് മീനുകളെക്കുറിച്ച് പറയാനുണ്ടായിരുന്നു. എല്ലാം എടുക്കാൻ നമുക്ക് സമയം കിട്ടിയില്ല. അതിന് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ കാണുന്ന ഇതാണ് കാട്ടുപൂച്ച, മുള്ളംപന്നി, ഉടുമ്പ്, മരപ്പട്ടി, കുരങ്ങൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അങ്ങോട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കും. നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ ഭിത്തിയിലൊക്കെ നല്ല വാളിലൊക്കെ നല്ല പെയിൻറ്റിങ്ങുകൾ കാണുന്നുണ്ട്. എല്ലാം മീനിൻ്റെ പെയിൻറ്റിങ്ങുകളാണ്. ഈ നേരെ ഇങ്ങോട്ട് വന്നപ്പം ഇത് ഇവിടെ ഒരു കൂട്ടിൽ ഒരാൾ കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഗ്രീൻ ഇഗ്വാന, ഇതാണ് പുള്ളിക്കാരൻ്റെ കൂട്. ഇത് അങ്ങ് അറ്റത്ത് 2 പേര് കിടപ്പുണ്ട്, നല്ല സുഖത്തിന് കിടക്കുകയാണ്. കുറച്ച് ദൂരത്തിലാണ് അവർ കിടക്കുന്നത്, അതുകൊണ്ട് ഗോപ്രോയിൽ ശരിക്കും ക്ലിയറായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് അറിയത്തില്ല. അവർ 2 പേരും അവിടെ കിടപ്പുണ്ട്. അതിന് തൊട്ടിപ്പുറത്തായിട്ട് കുറച്ച് ഇൻസ്ട്രക്ഷൻസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് കാട്ടുപൂച്ച. കാട്ടുപൂച്ചയുടെ രൂപം, സ്വഭാവം, പ്രജനനം, ഭക്ഷണരീതി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് 2 പേര് കിടപ്പുണ്ട്, അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മളിപ്പോൾ കണ്ടാണ് കാട്ടുപൂച്ച. നോർമലായിട്ട് നമ്മുടെ വീട്ടിലുള്ള ക്യാറ്റിൻ്റെ ഒരു രൂപമൊക്കെയാണ്, പക്ഷെ നല്ല വലിപ്പമുണ്ട്, തവിട്ട് നിറത്തിന് നല്ല വലിപ്പമുണ്ട് കാണാനായിട്ട്. അതിന് നേരെ തൊട്ടിപ്പുറത്തായിട്ട് ഇതാ മുള്ളംപന്നിയാണ്. മുള്ളംപന്നിനെ കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷനൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുള്ളംപന്നി 2 പേര് ഇതാ അങ്ങറ്റത്ത് മൂലയ്ക്ക് കിടപ്പുണ്ട്.
അവർക്ക് കൊടുത്ത ഫുഡൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. അവർക്ക് തക്കാളി, ക്യാരറ്റ്, പഴമൊക്കെയാണ് ഫുഡായിട്ട് കൊടുത്തിട്ടുള്ളത്. 2 പേര് അങ്ങ് അറ്റത്തായിട്ട് കിടക്കുന്നുണ്ട്. അതിന് മുള്ളംപന്നിയുടെ കൂടിന് തൊട്ടിപ്പുറത്തായിട്ടൊരു വൃക്ഷമുണ്ട്, ഒരു മരം, അശോകം. അശോകത്തിൻ്റെ ബൊട്ടാണിക്കൽ നെയിമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഫാമിലി ഇംഗ്ലീഷ് നെയിമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് അശോകം എന്ന് പറയുന്ന മരം. ഇതിവിടെ നമ്മളിപ്പം വന്നിട്ട് നിൽക്കുന്നത് ഉടുമ്പിൻ്റെ കൂടിനടുത്താണ്. ഇതാണ് 2 ഉടുമ്പുകൾ അവിടെ കിടക്കുന്നുണ്ട്. 2 പേരും ഉറക്കമാണ്. ഒരാൾ നല്ല ഉറക്കമാണ്, ഒരാൾ തലയൊക്കെ പൊക്കി പിടിച്ചോടെ ഇരിക്കുന്നു. ഉടുമ്പിൻ്റെ കൂടിന് തൊട്ടപ്പുറത്തായിട്ട് ഇവിടെ മരപ്പട്ടിയുടെ കൂടാണുള്ളത്. മരപ്പട്ടി 2 പേര് അങ്ങ് അറ്റത്തുണ്ട്. അവർ ആ മൂലയ്ക്ക് സൈഡിൽ കയറി ഇരിപ്പുണ്ട്. ഞാൻ അവരുടെ അടുത്ത് പോയിട്ട് അവരൊരു ഷോട്ട് എടുത്ത് കാണിച്ചു തരാം. ഇതാണ് 2 പേര്. നമ്മൾ കണ്ടവിടെ 2 പേരും കൂടെ പോവുകയാണ്. കൂട്ടിൻ്റെ അവിടെ നമ്മൾ നേരെ തൊട്ടിപ്പുറത്തോട്ട് വന്നാലും ഇപ്പുറത്ത് കുറച്ച് പേരുണ്ട്, അവരെ കാണിച്ചു തരാം. കുരങ്ങന്മാരുടെ കൂടാണ് ഈ കാണുന്നത്. നല്ല വലിപ്പത്തിലുള്ളൊരു കൂട് തന്നെയാണ്. അതിൻ്റെ അകത്ത് അത്യാവശ്യം ഒരു 10 കുരങ്ങന്മാരോളം കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ്ട് ഇവിടെ ഒരു അമ്മയും കുഞ്ഞും ഇരിക്കുന്നുണ്ട്. കുരങ്ങനെ കണ്ടിട്ട് നമ്മൾ നേരെ വന്നത് ഇവരെ കാണാനായിട്ടാണ്. ഈ എയ്യമ്മു ഒരു 4 പേരുണ്ട്. ഇതിൻ്റെ അകത്ത് 4 അല്ല 5 ആൾക്കാരുണ്ട്. ലോകത്തിലെ ഒട്ടകപ്പക്ഷി കഴിഞ്ഞാൽ പിന്നുള്ള 2ാമത്തെ ഏറ്റവും വലിയ പക്ഷിയാണ് ഈ എമ്മു. അതിന് തൊട്ടിപ്പുറത്തായിട്ടുള്ളതാണ് മയിലിൻ്റെ കൂടാണ്. അതിന് തൊട്ടിപ്പുറത്തുള്ളത് മയിലിൻ്റെ കൂടിലോട്ട് കയറി കഴിഞ്ഞാൽ 2 മയിലുകൾ ഇവിടെ ഉണ്ട്. ഒരാൾ നല്ല പീലിയൊക്കെ ഉണ്ട്, പീലി വിടർത്തിയിട്ടൊന്നുമില്ല, ആളിങ്ങോട്ട് നോക്കുന്നുണ്ട്. ആൺമയിലും ഒരു പെൺമയിലും ഇവിടെ നിൽക്കുന്നുണ്ട്. തൊട്ടിപ്പുറത്തായിട്ട് പെരുമ്പാമ്പിൻ്റെ കൂടാണുള്ളത്. ഈ കാണുന്നതാണ് പെരുമ്പാമ്പ്. പെരുമ്പാമ്പ് തന്നെയാണ്. ഇതൊരു 2 പെരുമ്പാമ്പ് ഇതുവഴി ഇഴഞ്ഞു പോകുന്നുണ്ട്. 2 അല്ല 3 ഉണ്ട്. നല്ല വലിപ്പമൊക്കെ ഉണ്ട് കാണാനായിട്ട്. പെരുമ്പാമ്പിൻ്റെ കൂടിന് തൊട്ടിപ്പുറത്തായിട്ട് നമ്മളിപ്പോൾ കണ്ടതാണ് ഇന്ത്യൻ കോബ്രയുടെ കൂട്. നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് ക്രോക്കഡൈലിൻ്റെ കൂടിൻ്റെ മുന്നിലാണ്, മുതലയുടെ കൂടിൻ്റെ. ഇതൊരു അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു കൂട് തന്നെയാണ്. ഇതിൻ്റെ അകത്ത് ധാരാളം മുതലകൾ കിടപ്പുണ്ട്. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്, ഫുഡൊക്കെ കഴിച്ച് നല്ല ഉറക്കത്തിലാണെന്ന് അങ്ങ് തോന്നുന്നു. എന്തായാലും ഒരു 10-25 മേളിൽ മുതല ഈ കൂടിൻ്റെ അകത്തുണ്ട്. കായൽ മുതല, ചീങ്കണ്ണി, ഇതാണ് അവയുടെ രൂപം, പ്രജനന രീതി, ഭക്ഷണ രീതിയൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പം നമ്മൾ കയറാൻ പോകുന്നത് വന്യം 2020 ആർട്ട് ഗാലറിയിലേക്കാണ്. ഇവിടെ ഫസ്റ്റ് കാണുന്ന പച്ചിലപ്പാമ്പാണ്. ഈ കാണുന്നതാണ് പച്ചിലപ്പാമ്പ്. ചെറിയൊരു പാമ്പാണ്, നല്ല നീളത്തിലുള്ള പച്ച നിറമായിട്ട് കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ട്. അതിന് തൊട്ടിപ്പുറത്തായിട്ട് ശംഖുവരേൻ്റെ കൂടാണ് കാണുന്നത്. ഒന്ന് മൂലരായിട്ട് കുറേ ശംഖുവരൻ പാമ്പുകൾ കിടക്കുന്നുണ്ട്. ഇവിടെയായിട്ട് മണ്ണൂലി എന്ന് പറയുന്നത് കോമൺ സാൻഡ് ബോവ എന്ന് പറഞ്ഞൊരു പാമ്പിനെ കാണുന്നത്. ഇതിനകത്ത് നിറയെ മണലാണ്. ആ മണലിനകത്ത് ഈ ചട്ടിയുടെ തൊട്ടപ്പുറത്തായിട്ട് മണലിൽ പൂണ്ട് കിടക്കുന്ന രീതിയിലാണ് പാമ്പിനെ നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ ഇവിടെയൊക്കെ ചുവരിൽ ധാരാളം നല്ല ഭംഗിയുള്ള ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിമനോഹരമായ ഒരുപാട് ചിത്രങ്ങൾ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഈ ചിത്രം വരച്ച ആൾക്കാരുടെ പേരൊക്കെ ഇവിടെ കാണാം. നല്ല രസമുണ്ട് എന്തായാലും കാണാനായിട്ട്. ഈ ചിത്രങ്ങളൊക്കെ ചുവട്ടിലായിട്ട് അതിൻ്റെ ആർട്ടിസ്റ്റിൻ്റെ പേര്, തീം, യൂസ് ചെയ്തതിൻ്റെ കളറ്, സൈസ്, അതിൻ്റെ റേറ്റൊക്കെ എങ്ങനെയാണെന്ന് കൊടുത്തിട്ടുണ്ട്. എല്ലാ ചിത്രങ്ങളിലും ചുവട്ടിലായിട്ട് അത് വരച്ചിട്ടുള്ള ആർട്ടിസ്റ്റിൻ്റെ പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ചിത്രങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുള്ളതാണ്. ഇവിടെയായിട്ട് ഒരു മ്യൂറൽ പെയിൻറ്റിങ്, കൃഷ്ണൻ്റെ അതിമനോഹരമായ ഒരു മ്യൂറൽ പെയിൻറ്റിങ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്, ഇത് വരച്ചിട്ടുള്ള പ്രണവ് ശ്രീകണ്ഠാപുരം എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം 16,000 രൂപയാണ് കൊടുത്തിട്ടുള്ളത്. ഫൈനലി അങ്ങനെ നമ്മൾ ഈ സ്നേക്ക് പാർക്കിൻ്റെ ഏറ്റവും ഹൈലൈറ്റായ രാജവമ്പാലയുടെ കൂടിനടുത്തേക്ക് എത്തിക്കുകയാണ്. രാജവമ്പാലയുടെ സ്പെസിഫിക്കേഷനും ഡിസ്ക്രിപ്ഷനും ഒക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ കാണുന്നതാണ് രാജവമ്പാല. ഒരു പാമ്പിനെ നമ്മൾ ഇതിനകത്ത് കാണുന്നുള്ളൂ. ഇതിൻ്റെ അകത്ത് ഒന്നിൽ കൂടുതൽ പാമ്പുണ്ടോ എന്ന് അറിയത്തില്ല. അപ്പം നിലവിൽ നമ്മൾ ഒന്നിനെ മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. ഈ കാണുന്നതാണ് രാജവമ്പാലയുടെ കൂട്. നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നല്ല പച്ചപ്പൊക്കെയുള്ള ഒരു പോണ്ടൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. പായലൊക്കെ നിറയെ പായലുള്ളൊരു പോണ്ടുണ്ട്. പിന്നെ നിറയെ പുല്ലാണ്. AC എയർ കണ്ടീഷൻ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ രാജാമ്പലെ കണ്ട് അവിടെ നമ്മൾ സ്നേക്ക് പാർക്കിന് പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്. പുറത്തേക്കുള്ള വഴിയിൽ ഇവിടെ വന്യം ഒരു ചിത്ര പ്രദർശനം കൊടുത്തിട്ടുണ്ട്. വന്യം എന്ന പേരിൽ ഒരു ഓലയിൽ മനോഹരമായ രീതിയിൽ തന്നെ, മനോഹരമായിട്ടല്ല വളരെ സിമ്പിളായിട്ട് വന്യം ചിത്ര പ്രദർശനം എന്ന് എഴുതിയിരിക്കുന്നു. ഇവിടെ അതിമനോഹരമായ അടിപൊളി ചുവർ ചിത്രങ്ങളുണ്ട്. പിന്നെ ഒരു അടിപൊളി മ്യൂറൽ പെയിൻറ്റിംഗ് ഉണ്ട്. ഒരു രക്ഷയില്ല, നല്ല വലിപ്പമുള്ള അടിപൊളി ഒരു മ്യൂറൽ പെയിൻറ്റിങ്. ഈ പെയിൻറ്റിങ് വരച്ചിരിക്കുന്ന നമിത സന്ദീപ് എന്ന് പറയുന്ന ആർട്ടിസ്റ്റാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം 50,000 റുപ്പീസാണ്. 50,000 രൂപ വില വരുന്നതാണ് ഈ ചിത്രത്തിന്. അടിപൊളി, ഒരു രക്ഷയിലൊന്നും പറയില്ല, അടിപൊളി ഒരു ചിത്രമാണ്. അങ്ങനെ സ്നേക്ക് പാർക്കിനുള്ളിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇനിയിപ്പം വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇവിടെ നിൽക്കുകയാണ്. ഈ ഒരു സ്നേക്ക് പാർക്കിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഏകദേശം 1 മണിക്കൂറിനകത്ത് തന്നെ കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. 40 രൂപയുള്ളൂ ഉള്ളിലേക്ക് കയറാനുള്ള ടിക്കറ്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. 40 രൂപ ടിക്കറ്റ് മുടക്കി കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. ഒരുപാട് വ്യത്യസ്തമായ കാഴ്ചകൾ നമുക്ക് ഈ സ്നേക്ക് പാർക്കിനകത്ത് കാണാനുണ്ട്. ഒരുപാട് വെറൈറ്റഡ് ആയിട്ടുള്ള പാമ്പുകൾ, കുറേ ഫിഷുകൾ, കുറേ ബേഡ്സ്, അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ കാഴ്ചകൾ നമുക്ക് സ്നേക്ക് പാർക്കിനകത്ത് കയറിയാൽ കാണാൻ പറ്റും. ഇങ്ങോട്ട് വരാനെന്ന് വെച്ചാൽ പറശ്ശിനിക്കടവ് അമ്പലത്തിൽ വരുന്ന ഒട്ടുമിക്ക ആൾക്കാരും ഇങ്ങോട്ട് വന്ന് ഇവിടെ കണ്ടിട്ടാണ് പോകുന്നത്. ഇന്ന് നമ്മൾ വന്ന ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്, ഒഴിവ് ദിവസം ആയതുകൊണ്ട്. പിന്നെ ഇങ്ങോട്ട് കണ്ണൂരിൽ നിന്നും ഏകദേശം 16 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഇങ്ങോട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ധാരാളം ആൾക്കാരൊക്കെ എപ്പോഴും ഇവിടെ വരാറുണ്ട്. പിന്നെ NH70 നിന്നും ആക്കൂടെ 2 കിലോമീറ്റർ മാത്രമേ ഇങ്ങോട്ടുള്ളൂ. 1964 ഈ സ്നേക്ക് പാർക്ക് സ്ഥാപിച്ചത്. ഇപ്പോൾ എന്തായാലും നല്ല തിരക്കുകളുണ്ട്, എല്ലാം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, മൃഗങ്ങളെയൊക്കെ നന്നായിട്ട് നോക്കുന്നുണ്ട്, എല്ലാം നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുവള്ളിത്തട്ട് കണ്ടു, പിന്നെ പറശ്ശിനിക്കടവ് അമ്പലത്തിൽ പോയി മുത്തപ്പനെ കണ്ടു, പ്രാർത്ഥിച്ചു, പിന്നെ നമ്മൾ ബോട്ട് യാത്ര നടത്തി, അത് കഴിഞ്ഞ് സ്നേക്ക് പാർക്കിൽ വന്നു. എന്തായാലും നമ്മൾ ഈ ചെറിയൊരു വീഡിയോ ഇന്ന് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായി അറിയിക്കാം. എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.